നമസ്കാരം. ഒരു റോസ്റ്റിംഗ് വീഡിയോയുമായിട്ടാണ് ദോഷജ്ഞൻ ഇന്നെത്തിയിരിക്കുന്നത്. മറ്റാരുമല്ല, യൂട്യൂബിലെ പുത്തൻ താരോദയമായ ടിങ് ടിങ് മച്ചാൻ, ജൂനിയർ സന്തോഷ് പണ്ഡിറ്റ് എന്നാണ് ഞാൻ ഇദ്ദേഹത്തെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടാണ് ഇദ്ദേഹം ശ്രദ്ധേയനായിട്ടുള്ളത്. വേറൊന്നുകൂടിയുണ്ട്, അക്ഷരത്തെറ്റിന്റെ ഒരു മാല പടക്കം തന്നെ ടിങ് ടിങ് മച്ചാൻ നമുക്ക് വേണ്ടി തീർത്തിട്ടുണ്ട്. മച്ചാന്റെ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ട് ബാക്കി പറയാം. ടിങ് ടിങ് മച്ചാൻ ഒരു പശുവിനെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് ദോഷജ്ഞൻ ആദ്യം കണ്ടത്. ഇതിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പശുവും ടിങ് ടിങ് മച്ചാനും തമ്മിലുള്ള ആത്മബന്ധം. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു പശുവിന്റെ കയറിൽ നമ്മുടെ മച്ചാൻ പിടിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഒറ്റനോട്ടത്തിൽ വ്യക്തമാവുന്നതാണ്. എന്തായാലും ഉന്തി തള്ളിയ പശുവിനെ മച്ചാൻ കുളിപ്പിക്കുന്നുണ്ട്. കുളിസീനിലേക്ക് അധികം ദോഷജ്ഞൻ പോകുന്നില്ല. എന്തെങ്കിലും ആകട്ടെ, കൊച്ചു പയ്യനല്ലേ, അവൻ്റെതായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് പശുവിനെ കുളിപ്പിക്കുന്നുണ്ട്. ദോഷത്തിനെ ആകർഷിച്ചത് വേറൊരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാന രംഗത്തിൽ ഇവൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. നിങ്ങൾ തന്നെ കണ്ടു നോക്കാം. അപ്പൊ പ്രേക്ഷകരെ, നമ്മളെ പശു കുളിപ്പിച്ച് ഞാനും വൃത്തിയാക്കിയിട്ടുണ്ട്, പശുവും വൃത്തിയായിട്ടുണ്ട്. അപ്പം നമ്മൾ മാടത്തിലാണ് നിൽക്കുന്നത്, പശുവിൻ്റെ മാടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം പുള്ളി നമ്മുടെ കൂടെ തന്നെ. പിന്നെ ഒരു സന്തോഷവാർത്തയെന്ന് വെച്ചാൽ നമ്മുടെ പശു പ്രസവിച്ചു. 2 ആട്ടുകുഞ്ഞുങ്ങളാണ്. രണ്ടും വ്യത്യസ്തപരമായിട്ടുള്ള 2 ആടുകളാണ്. അടുത്ത വീഡിയോയിൽ ടിങ് ടിങ് മച്ചാൻ ഒരു കൃഷിക്കാരനാവുകയാണ്. മരച്ചീനി അല്ലെങ്കിൽ കപ്പ നടുക എന്ന യജ്ഞത്തിലേക്കാണ് മച്ചാൻ കടക്കുന്നത്. മച്ചാന്റെ കപ്പ നടുന്ന രീതിയാണ് ദോഷജ്ഞനെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് തന്നെ. നമുക്കൊന്ന് കണ്ടു നോക്കാം. 2 തൂമ്പയും ഒരു കുന്താലിയാണ്. 2 കുന്താലിയും 2 തൂമ്പയും, അല്ല, ഒരു തൂമ്പയും ഒരു കുന്താലിയും. പിന്നെ മച്ചാൻ 2 തൂമ്പയുമായി കപ്പ നടാൻ ഇറങ്ങുകയാണ്. സുഹൃത്തുക്കളെ, കപ്പ നടാൻ ഇറങ്ങുകയാണ്. കയ്യിൽ കിട്ടിയ കപ്പ കഷ്ണം കാലുകൊണ്ട് ഒടിച്ച് 2 കഷ്ണമാക്കി തൂമ്പോണ്ട് കാത്തിയ ഒരു കുഴിയിലാണ് മച്ചാൻ കപ്പ നടുന്നത്. നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. അക്ഷരാർത്ഥത്തിൽ കൃഷിക്കാരെ കളിയാക്കുകയല്ലേ ഇവൻ ചെയ്യുന്നത്. വീഡിയോയുടെ ടൈറ്റിലിനോട് ഒരു 10% ആത്മാർത്ഥതയെങ്കിലും ഒരു വീഡിയോ എടുക്കുമ്പോൾ പുലർത്തണ്ടേ. ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടി ഒടിച്ച കപ്പ ഒരു കുഴിക്കകത്താണോ കപ്പ നടേണ്ടത്? നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ അവൻ പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പശു പ്രസവിച്ചത് 2 ആട്ടിൻകുട്ടികളെയാണെന്ന്. അതായത് കാഴ്ചക്കാരെ വിഡ്ഢികളാക്കുന്ന, മനഃപൂർവ്വം വരുത്തുന്ന മണ്ടത്തരങ്ങളിലൂടെയാണ് ടിങ് ടിങ് മച്ചാന്റെ വീഡിയോകൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ജൂനിയർ സന്തോഷ് പണ്ഡിറ്റ് എന്ന് വിളിച്ചത്. സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവും. അദ്ദേഹവും ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഫേമസ് ആയ മനുഷ്യനാണ്. അപ്പോൾ ടിങ് ടിങ് മച്ചാനോട് ഒന്നേ പറയാനുള്ളൂ, നെഗറ്റീവ് പബ്ലിസിറ്റിയൊക്കെ ഒരു പരിധി വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു വിലയും ഉണ്ടാവുകയില്ല. അപ്പോൾ കാഴ്ചക്കാരെ മണ്ടന്മാരാക്കുന്ന അല്ലെങ്കിൽ വിഡ്ഢികളാക്കുന്ന വീഡിയോകൾ ഒഴിവാക്കി നിന്റെ മണ്ടത്തരങ്ങൾ മാത്രമുള്ള വീഡിയോകൾ നിന്റെ ചാനലിൽ ഇട്ടാൽ സന്തോഷം.